നമസ്കാരം, ബിഗ് ബ്രേക്കിംഗിലേക്ക് സ്വാഗതം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ ബി ജെ പിയെ പ്രതിരോധത്തിലാഴ്ത്തി ഗുരുതര ആരോപണങ്ങളുമായി കോൺഗ്രസ് രംഗത്ത്. ബി ജെ പി നേതാവും മുൻ കർണാടക മുഖ്യമന്ത്രിയുമായ ബി എസ് യെദ്യൂരപ്പ 2008-2009 കാലഘട്ടത്തിൽ ബി ജെ പി നേതാക്കൾക്കും ജഡ്ജിമാർക്കും അഭിഭാഷകർക്കുമായി 1800 കോടിയിലേറെ രൂപ നൽകിയതായി വെളിപ്പെടുത്തൽ. കാരവൻ മാസികയാണ് ഇതു സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. സംഭവത്തിന്റെ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി കോൺഗ്രസ് നേതാക്കൾ ദില്ലിയിൽ രംഗത്തെത്തി. മുഖ്യമന്ത്രിയാവാൻ വേണ്ടിയാണ് ഇത്രയധികം രൂപ ബി ജെ പിയുടെ മുതിർന്ന നേതാക്കൾക്ക് യെദ്യൂരപ്പ കൈക്കൂലിയായി നൽകിയതെന്നാണ് രേഖകൾ വ്യക്തമാക്കുന്നത്. 2017 മുതൽ ആദായ നികുതി വകുപ്പിന്റെ പക്കൽ ഈ രേഖകൾ ഉണ്ടായിരുന്നു. എന്നിട്ടും ഒരു നടപടിയും വകുപ്പ് എടുക്കാത്തത് എന്താണെന്ന് കോൺഗ്രസ് നേതൃത്വം ചോദിക്കുന്നു. ഇത്രയധികം പണം യെദ്യൂരപ്പയുടെ പക്കൽ എവിടെ നിന്നാണെന്നും ആർക്കും അറിയില്ല. May 2008 മുതൽ July 2011 വരെ യെദ്യൂരപ്പ കർണാടക മുഖ്യമന്ത്രിയായിരുന്നു. ഈ കാലയളവിലാണ് ഇടപാടുകളെല്ലാം നടന്നിരിക്കുന്നതെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. കർണാടക നിയമസഭയുടെ ഔദ്യോഗിക ഡയറിയിലാണ് സാമ്പത്തിക ഇടപാടുകളെല്ലാം യെദ്യൂരപ്പ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്. സ്വന്തം കൈപ്പടിയിലാണ് കണക്കുകൾ യെദ്യൂരപ്പ എഴുതിയിട്ടുള്ളത്. എല്ലാ കണക്കുകളുടെയും താഴത്ത് അദ്ദേഹം ഒപ്പിടുകയും ചെയ്തിട്ടുണ്ട്. പിൽക്കാലത്ത് ആദായ നികുതി വകുപ്പ് യെദ്യൂരപ്പയുടെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ ഈ ഡയറികൾ പിടിച്ചെടുത്തു. എന്നാൽ ഇത്ര വർഷം കഴിഞ്ഞാണ് ഇപ്പോൾ ഇതിലെ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. 2017 മുതൽ ഈ രേഖകൾ ആദായ നികുതി വകുപ്പിന്റെ കൈവശമുണ്ടെന്ന് കാരവൻ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പറയുന്നു. രേഖകൾ പ്രകാരം 1000 കോടി രൂപ ബി ജെ പി കേന്ദ്ര കമ്മിറ്റിക്ക് യെദ്യൂരപ്പ നൽകിയിട്ടുണ്ട്. കേന്ദ്രമന്ത്രിമാരായ അരുൺ ജെയ്റ്റ്ലിക്കും നിതിൻ ഗഡ്കരിക്കും 150 കോടി രൂപ വീതം യെദ്യൂരപ്പ നൽകി. രാജ്നാഥ് സിംഗിന് 100 കോടി നൽകിയപ്പോൾ മുതിർന്ന ബി ജെ പി നേതാക്കളായ അദ്വാനിക്കും മുരളി മനോഹർ ജോഷിക്കും 50 കോടി വീതമാണ് നൽകിയതെന്നും യെദ്യൂരപ്പയുടെ ഡയറിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ നിതിൻ ഗഡ്കരിയുടെ മകന്റെ കല്യാണത്തിന് 10 കോടി രൂപ വേറെയും നൽകിയിട്ടുണ്ടെന്ന് ഡയറിയിൽ കുറിച്ചു. കർണാടക മുഖ്യമന്ത്രിയായി തന്നെ നിയമിക്കുന്നതിന് വേണ്ടിയാണ് യെദ്യൂരപ്പ ഇത്രയും പണം ഒഴുക്കിയതെന്നാണ് വാർത്താസമ്മേളനത്തിൽ രാജീവ് ശുക്ല ആരോപിച്ചത്. ഇതിന് തെളിവായി ഡയറിയിൽ യെദ്യൂരപ്പ എഴുതി വച്ച വാക്കുകളും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ പ്രദർശിപ്പിച്ചു. വിവിധ കേസുകൾ കൈകാര്യം ചെയ്യുന്നതിന് ജഡ്ജിമാർക്കും അഭിഭാഷകർക്കുമായി 250 കോടി നൽകിയെന്ന് ഡയറിയിലുണ്ട്. എന്നാൽ ആരൊക്കെയാണ് ഈ ജഡ്ജിമാരും അഭിഭാഷകരും എന്ന് വ്യക്തമല്ല. 2009 January 17 ബി ജെ പി നേതാക്കൾക്കും ജഡ്ജിമാർക്കും പണം നൽകിയതായതാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഇത്രയേറെ വിവാദം സൃഷ്ടിച്ച ഈ ഡയറി കുറിപ്പുകൾ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തിരിച്ചടിയാവുമെന്ന് ഉറപ്പാണ്. മോൾക്കുള്ള കമ്മലും വളകളും എവിടെന്നാ വാങ്ങിച്ചേ? എന്റെ കുഞ്ഞ് ആദ്യമായിട്ടാണ് ഇന്ന് സ്വർണ്ണ അല്ലേ, അത് കൊയിലാട്ടെന്ന്. സംശുദ്ധമായ സ്വർണം ശരിയായ മാർഗത്തിലൂടെ കൊയിലാട്ട് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പി സി ജംഗ്ഷൻ മുക്കം.